ഫിസിയോ ഹാക്സിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ടോസി, ഞാനൊരു ഫിസിയോതെറപ്പിസ്റ്റ് ആണ്. നിങ്ങളുടെ ഭവനത്തിൽ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് അഥവാ നിങ്ങളുടെ രോഗത്തിൻ്റെ മധ്യേ നിങ്ങളുടെ അടുക്കൽ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് വന്ന് നൽകുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും അതിന് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വൈസസും ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടി നിങ്ങളൊന്ന് അമർത്തണം. കാരണം എല്ലാ വ്യാഴാഴ്ചയും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുവാൻ അത് സഹായിക്കും. സോ ഐ റിയലി താങ്ക്ഫുൾ ആൻഡ് അപ്രീഷിയേറ്റ് യുവർ സപ്പോർട്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ ടെന്നിസ് എൽബോ അല്ലെങ്കിൽ ലാറ്ററൽ എപ്പിക്കോണ്ടിലൈറ്റിസ് എന്ന വിഷയം സംബന്ധിച്ച് നമ്മൾ അതിൻ്റെ അനാറ്റമിയും ക്ലിനിക്കൽ പ്രസൻറ്റേഷൻസും ഒക്കെ നമ്മൾ വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചു. ഇന്നത്തെ എപ്പിസോഡിൽ അതേ വിഷയം സംബന്ധിച്ച് അതിൻ്റെ ഫിസിയോതെറപ്പി മാനേജ്മെൻറ്റും സർജിക്കൽ മാനേജ്മെൻറ്റും മെഡിക്കൽ മാനേജ്മെൻറ്റും നമ്മൾ ഒന്ന് നോക്കാം. അതോടൊപ്പം തന്നെ ഈ വിഷയം സംബന്ധിച്ച് എൻ്റെ അടുക്കൽ വരുന്ന പേഷ്യൻസിന് അവർക്ക് കഠിനമായ വേദന ഉള്ളപ്പോൾ തന്നെ ചെയ്തു തുടങ്ങുവാൻ കഴിയുന്ന 10 എക്സസൈസുകൾ അത് എപ്രകാരമെന്ന് വരുന്ന സമയങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റ് എപ്രകാരമെന്ന് നമുക്കൊന്ന് നോക്കാം. ടെന്നിസ് എൽബോ അല്ലെങ്കിൽ ലാറ്ററൽ എപ്പിക്കോണ്ടിലൈറ്റിസ് എന്ന വിഷയത്തിൻ്റെ മെഡിക്കൽ മാനേജ്മെൻറ്റിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, വിശ്രമം അഥവാ റെസ്റ്റ് നിങ്ങൾ എടുക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളുടെ കൈമുട്ടുകളിൽ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച അനാറ്റമിയിൽ ഞാൻ വളരെ വിശദമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ആ ടെൻഡനിൽ ഉണ്ടാകുന്ന മൈക്രോ ടെയേഴ്സ് അത് ഹീല് ചെയ്യുന്നതിന് വിശ്രമം വളരെ ആവശ്യമാണ്. ഒന്ന്, രണ്ട്, പെയിൻഫുൾ ആക്ടിവിറ്റീസ് അതിനെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ഇഞ്ചുറി ഉണ്ടായിരിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുമ്പോൾ വർക്ക് പ്ലേസ് അസസ്മെൻറ്റ് അഥവാ നിങ്ങളുടെ ജോലി വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആ കൈമുട്ടുകളിൽ സ്ട്രെസ് ഉണ്ടാകാതെ അതിനെ മോഡിഫൈ ചെയ്ത് ആ ആക്ടിവിറ്റീസിനെ എക്സിക്യൂട്ടീവ് ചെയ്യുവാൻ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് വർക്ക് പ്ലേസ് അസസ്മെൻറ്റ് ചെയ്യുന്നത് മുഖാന്തരം നിങ്ങൾക്ക് കഴിയും. മൂന്ന്, ഐസ് പാക്സ് അഥവാ നിങ്ങളുടെ ആ കൈമുട്ടുകളിൽ ഐസ് പാക്സ് കോൾഡ് പാക്സ് നിങ്ങൾ ഒരു 20 മിനിറ്റ് വെച്ച് ദിവസം 3 നേരം ഐസ് പാക്സ് ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. നിങ്ങളുടെ കൈമുട്ടുകളിലെ വേദനയും ഇൻഫ്ലമേഷനും കുറയ്ക്കുന്നതിന് സഹായിക്കും. അടുത്തത്, എൽബോയിൽ ഇടാൻ കഴിയുന്ന കൗണ്ടർ ഫോഴ്സ് ബ്രേസ് നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുമ്പോൾ ആ ബ്രേസ് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യും. അത് കൈമുട്ടുകളിൽ എപ്രകാരമാണ് ഇടുന്നതെന്നും അതേപോലെ തന്നെ അതിൻ്റെ ഫങ്ഷൻസും ഒക്കെ നിങ്ങളുടെ ഫിസിയോതെറപ്പിസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അടുത്തത്, സ്റ്റീറോയിഡ് ഇഞ്ചക്ഷനാണ്. അത് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുന്നവർക്ക് വളരെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് വളരെ കഠിനമായിട്ടുള്ള വേദന ഉണ്ടെങ്കിൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുന്നത് മുഖാന്തരം ഒരു 3 to 4 months നിങ്ങളുടെ വേദനയെ കുറയ്ക്കുവാനും ആ സ്വെല്ലിംഗ് അല്ലെങ്കിൽ ആ ഇൻഫ്ലമേഷനെ കൈമുട്ടുകളിൽ ഉണ്ടാകുന്ന നീർക്കെട്ടിനെ കുറയ്ക്കുവാനും സഹായിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫിസിയോതെറപ്പി എക്സസൈസ് അല്ലെങ്കിൽ ആ ഒരു ഫിസിയോതെറപ്പി റീഹാബിലിറ്റേഷനെ വളരെ സക്സസ്ഫുള്ളായിട്ട് മുൻപോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. അതുപോലെ നിങ്ങളുടെ ഡോക്ടറിനെ കാണുമ്പോൾ നിങ്ങൾക്ക് നോൺ സ്റ്റീറോയിഡൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് നിങ്ങളുടെ വേദനയെ കുറയ്ക്കുവാനും ആ സ്വെല്ലിങ്ങിനെ കുറച്ച് നിങ്ങളുടെ ആ കൈമുട്ടുകളിലെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ആ കൈമുട്ടിലെ ഫങ്ഷൻസ് കുറച്ചുകൂടെ ബെറ്ററായിട്ട് നിങ്ങളുടെ റീഹാബിലിറ്റേഷനിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യുവാൻ വേണ്ടി സഹായിക്കും. ഇതൊക്കെയാണ് കോമൺ ആയിട്ട് കൊടുക്കുന്ന മെഡിക്കൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തത്, ഇതിൻ്റെ സർജിക്കൽ മാനേജ്മെൻറ്റ് എപ്രകാരമെന്ന് നമുക്ക് നോക്കാം. അടുത്തത്, നമ്മൾക്കിതിൻ്റെ സർജിക്കൽ മാനേജ്മെൻറ്റ് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ ലഭിക്കുന്ന ഫിസിയോതെറപ്പി ട്രീറ്റ്മെൻറ്റും നിങ്ങൾക്ക് ലഭിക്കുന്ന മെഡിക്കൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മെഡിസിൻസും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നില്ല. ഒരു 6 മാസം വരെ നിങ്ങളുടെ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർജിക്കൽ ഓപ്ഷൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ ഓർത്തോപീഡിക് ഡോക്ടറുമായിട്ട് അത് കൺസൾട്ട് ചെയ്യേണ്ടതാണ്. സർജിക്കൽ ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഡിസീസ്ഡ് ആയിട്ടുള്ള മസിൽസിനെ അതിനെ റിമൂവ് ചെയ്തിട്ട് ഹെൽത്തിയർ മസിൽ ഗ്രൂപ്പ്സിനെ ആ ടെൻഡനിലെ
ബോണിലേക്ക് ത്രൂ ബോണ്ടിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറാണ്. അത് ഓപ്പണായിട്ട് ഓപ്പൺ സർജറി ആയിട്ടും അത് ചെയ്യാം, അല്ലെങ്കിൽ ആർത്രോസ്കോപ്പിക് സർജറി ആയിട്ടും അത് ചെയ്യാം. ഇതിൻ്റെ സക്സസ് റേറ്റ് വളരെ വളരെ ഹൈ ആണ്. സോ 6 months നിങ്ങൾക്ക് നിങ്ങളുടെ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് സക്സസ് ആയില്ല എങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഓർത്തോപീഡിക് ഡോക്ടറുമായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്ത് സർജിക്കൽ മാനേജ്മെൻറ്റ് അത് സീക്ക് ചെയ്യാവുന്നതാണ്. അടുത്തത്, ഈ ഒരു വിഷയം സംബന്ധിച്ച് എൻ്റെ അടുക്കൽ വരുന്ന പേഷ്യൻസിന് ഞാൻ കൊടുക്കുന്ന 10 കോമൺ ആയിട്ടുള്ള എക്സസൈസുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുവാൻ പോകുന്നത്. ഈ ഇതിൽ സ്ട്രെച്ചിങ്സ് ഉൾപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പേശികളുടെ ബലത്തെ റീസ്റ്റോർ ചെയ്യുവാൻ കഴിയുന്ന സ്ട്രെങ്തനിങ് എക്സസൈസസും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കഠിനമായ വേദന ഉള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ എക്സസൈസുകൾ ചെയ്തു തുടങ്ങാം. അത് എപ്രകാരമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഡീപ്പ് ഫ്രിക്ഷൻ മൂവ്മെൻ്റ് ആണ്. നിങ്ങൾ ഇത് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ആ ടെൻഡനിൽ ഉണ്ടായിരിക്കുന്ന മുറിവ് മുഖാന്തരം ആ ഭാഗത്തുണ്ടായിരിക്കുന്ന ആ ഒരു സ്കാർ ടിഷ്യൂ അതിനെ മൊബിലൈസ് ചെയ്യുവാൻ സഹായിക്കും. അത് മൊബിലൈസ് ചെയ്യുന്നത് വഴി നിങ്ങളുടെ ആ കൈമുട്ടുകളിൽ ഉണ്ടാകുന്ന ഫങ്ഷൻസ് അതിനെ കുറച്ചുകൂടെ ബെറ്റർ ആക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അതോടൊപ്പം തന്നെ ആ ഹീലിംഗ് പ്രോസസ്സിനെ കുറച്ചുകൂടെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ സഹായിക്കും. അത് എപ്രകാരമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കൈയ്യ് ഒരു പില്ലോയുടെ മുകളിൽ, ഒരു തലയണയുടെ മുകളിൽ നിങ്ങൾ ഇതേപോലെ വെൽ സപ്പോർട്ടഡ് ആയിട്ട് വെച്ചതിന് ശേഷം നിങ്ങളുടെ അടുത്ത കൈയിലെ നിങ്ങളുടെ ചൂണ്ട് വിരലും അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത വിരലും, നിങ്ങളുടെ ഇൻഡെക്സ് ഫിംഗറും ഈ മിഡിൽ ഫിംഗറും എടുത്തിട്ട് നിങ്ങളുടെ ആ വേദനയുള്ള സ്പോട്ട്, നിങ്ങളുടെ, ഞാൻ കഴിഞ്ഞ ആഴ്ച ആ വീഡിയോയിൽ പറഞ്ഞു, ഈ ഒരു മസിൽ ഗ്രൂപ്പ്സ് മുഴുവൻ പോയി അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഈ ഒരു ബോണിലാണ്, ലാറ്ററൽ എപ്പിക്കോണ്ടയിൽ എന്ന് പറയുന്ന ഒരു ബോണിലാണ്. ആ ടെൻഡറായിട്ടുള്ള നിങ്ങളുടെ ആ വേദനയുള്ള ആ ഒരു സ്പോട്ടിൽ ഇതേപോലെ 2 ഫിംഗർ ഉപയോഗിച്ച് നിങ്ങൾക്ക് മുകളിലേക്കും താഴേക്കും ഇതേപോലെ നിങ്ങൾക്ക് മൂവ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് വശങ്ങളിലേക്ക്, 2 വശങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇതേപോലെ മൂവ് ചെയ്യാം. അതേപോലെ നിങ്ങൾക്ക് റൗണ്ടായിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യാം. നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ്, നൈസ് ആൻഡ് ജെൻറ്റിലായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ഒരുപാട് അമർത്തി റഫായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ സോഫ്റ്റ് ആൻഡ് ടെൻഡറായിട്ട് നിങ്ങൾക്ക് മൂവ് ചെയ്യുക. നിങ്ങൾക്ക് വേദന ഉള്ളപ്പോൾ തന്നെ നിങ്ങളിത് ചെയ്ത് തുടങ്ങണം, കാരണം ആ ഒരു ഹീലിംഗ് പ്രോസസ്സിനെയും ആ സ്കാർ ടിഷ്യൂവിനെയും മൊബിലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കൊരു ദിവസം, നിങ്ങൾക്കൊരു 2 minutes വെച്ച് രാവിലെയും വൈകിട്ടും ചെയ്യുന്നത് വളരെ വളരെ എഫക്റ്റീവായിട്ട് പ്രൂവൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇറ്റ്സ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഇതാണ് ആദ്യത്തെ എക്സസൈസ്. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് ഒരു സ്ട്രെച്ചിങ് ആണ്. നിങ്ങളുടെ ഈ എക്സ്റ്റൻസാർ മസിൽ ഗ്രൂപ്പ്സിനെ എപ്രകാരം സ്ട്രെച്ച് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് കൈ ഇതേപോലെ നിങ്ങൾ മുൻപോട്ട് കൊണ്ടുവന്നതിന് ശേഷം നിങ്ങളുടെ കൈ പത്തി ഇതേപോലെ താഴേക്ക് റിലാക്സ് ആയിട്ട് ഡ്രോപ്പ് ചെയ്യുക. ഡ്രോപ്പ് ചെയ്തതിന് ശേഷം അടുത്ത കൈ ഉപയോഗിച്ച് നിങ്ങളിലേക്ക് ഈ കൈപ്പത്തിയെ ഇതേപോലെ പുള്ളി ചെയ്യുക. പുള്ളി ചെയ്തതിന് ശേഷം 1, 2 അപ്രകാരം ഒരു 30 seconds നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും അടുത്ത കൈ ഉപയോഗിച്ച് ഇതേപോലെ ഒരു 30 seconds നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക, റിലാക്സ് ചെയ്യുക. നിങ്ങൾക്ക് കഠിനമായ വേദന ഉള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രെച്ചിങ് ചെയ്ത് തുടങ്ങാം. പക്ഷേ ഒരു പോയിന്റിൽ നിങ്ങൾ എത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ഈ സ്ട്രെച്ചിങ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഞാൻ കുറച്ചുകൂടെ പ്രോഗ്രസീവായിട്ട് എപ്രകാരം ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് കൈ ഇതേപോലെ നിങ്ങൾ പിടിച്ചതിന് ശേഷം ഒരു ഫിസ്റ്റ് ഇതേപോലെ കൈ ചുരുട്ടി പിടിക്കുക. ചുരുട്ടി പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കൈ ചുരുട്ടി പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് സ്ട്രെച്ചിങ് ഫീൽ ചെയ്യാം. എന്നിട്ട് അടുത്ത കൈ ഉപയോഗിച്ച് അതിനെ ഇതേപോലെ അകത്തേക്ക് വീണ്ടും പുള്ളി ചെയ്യുക. പുള്ളി ചെയ്തതിന് ശേഷം ഒരു 30 seconds നിങ്ങൾ ഹോൾഡ് ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക. ഇപ്രകാരം ചെയ്യുന്നത് ഈ ഒരു മസിൽ ഗ്രൂപ്പ്സിനെ സ്ട്രെച്ച് ചെയ്യുവാൻ, വളരെ എഫക്റ്റീവായിട്ട് സ്ട്രെച്ച് ചെയ്യുവാൻ സഹായിക്കും. നിങ്ങളൊരു 3 times വീതം ഒരു ദിവസവും രാവിലെയും വൈകിട്ടും 3 loads of 30 seconds 3 times വീതം 30 seconds ഹോൾഡ് ചെയ്ത് ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നതും ഒരു സ്ട്രെച്ചിങ് ആണ്. നമ്മളുടെ ഫ്ലെക്സാർ മസിൽ ഗ്രൂപ്പ്സിനെ എപ്രകാരം സ്ട്രെച്ച് ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എക്സ്റ്റൻസാർ മസിൽ ഗ്രൂപ്പ്സിനെയും ഫ്ലെക്സാർ മസിൽ ഗ്രൂപ്പ്സിനെയും ഒരുപോലെ സ്ട്രെച്ച് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ആ കൈമുട്ട് അല്ലെങ്കിൽ എൽബോ ജോയിൻറ്റിൻ്റെ ആ ഒരു മൂവ്മെൻറ്റ് റീസ്റ്റോറേഷനോടെ നടക്കത്തുള്ളൂ. സോ ഇറ്റ്സ് വെരി വെരി ഇമ്പോർട്ടൻ്റ്. അത് ഞാൻ എപ്രകാരമാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മളുടെ കൈ ഇതേപോലെ നിങ്ങൾ എൽബോ ഒന്ന് നിവർത്തി കൈ
കൈയുടെ ആ പത്തി മുകളിലേക്ക് ഇപ്രകാരം ഉയർത്തിയതിനു ശേഷം അടുത്ത കൈ ഉപയോഗിച്ച് ഈ കൈപ്പത്തിയെ നിങ്ങളിലേക്ക് ഇതേപോലെ പുള്ളി ചെയ്യുക. പുള്ളി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് സ്ട്രെച്ചിങ് ഫീൽ ചെയ്യും. സ്ട്രെച്ചിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് ഒരു 30 സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും പത്തി ഇതേപോലെ മുകളിലേക്ക് ഉയർത്തി അടുത്ത കൈ ഉപയോഗിച്ച് നിങ്ങളിലേക്ക് ഇതേപോലെ പുള്ളി ചെയ്യുക. പുള്ളി ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് സ്ട്രെച്ചിങ് കിട്ടും. ഒരു ദിവസം രാവിലെയും വൈകിട്ടും 3 loads of 30 seconds. ഞാൻ മുൻപത്തെ സ്ട്രെച്ചിൽ പറഞ്ഞതുപോലെ തന്നെ 3 പ്രാവശ്യം ഒരു 30 സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളുടെ റിസ്റ്റ് ജോയിന്റിനെ, നമ്മളുടെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ ഫ്ലെക്സാർ മസിൽ ഗ്രൂപ്പ്സിനെയും എക്സ്റ്റെൻസാർ മസിൽ ഗ്രൂപ്പ്സിനെയും ഒരുപോലെ ഈക്വലി അതിൻ്റെ ആ മസിൽ സ്ട്രെങ്തിനെ പ്രിസേർവ് ചെയ്യുന്നതിന് നമ്മൾ ചെയ്യുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസാണ്. നിങ്ങളുടെ കൈ പത്തി ഇതേപോലെ നിങ്ങൾ മുഷ്ടി ചുരുട്ടി പിടിച്ചതിന് ശേഷം നിങ്ങളുടെ ഭവനത്തിൽ ഒരു സൈഡ് ടേബിളോ അല്ലെങ്കിൽ ഒരു ഒരു തലയണയുടെ മുകളിലോ നിങ്ങളുടെ കൈ ഇതേപോലെ, ഞാനിപ്പോൾ എൻ്റെ ഈ കസേരയുടെ കൈകളിലാണ് ഞാനതിനെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്, ഇതേപോലെ മുഷ്ടി എന്നിട്ട് ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇതേപോലെ സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് നിങ്ങളൊരു 20 പ്രാവശ്യം ഇതേപോലെ വളരെ സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് കുറച്ചുകൂടി ഏബിൾ ആയതിനു ശേഷം നിങ്ങളുടെ കൈ ഇതേപോലെ മുകളിലേക്ക് ഉയർത്തി പിടിച്ചിട്ട് 1, 2, 3 എന്നിട്ട് റിലാക്സ് ചെയ്യുക. വീണ്ടും കൈ ഇതേപോലെ ഉയർത്തി പിടിച്ചിട്ട് 1, 2, 3 റിലാക്സ് ചെയ്യുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ആ മസിൽ ഗ്രൂപ്പ്സിനെ, ഞാൻ ആ പറഞ്ഞതുപോലെ ഫ്ലെക്സാർ മസിൽ ഗ്രൂപ്പ്സിനെയും എക്സ്റ്റെൻസാർ മസിൽ ഗ്രൂപ്പ്സിനെയും ഒരുപോലെ ഈക്വലായിട്ട് അതിനെ സ്ട്രെങ്തൻ ചെയ്യുവാൻ സഹായിക്കും. അടുത്തത് ഇതിൻ്റെ പ്രോഗ്രസീവായിട്ട് വെയ്റ്റ് ഉപയോഗിച്ച് എപ്രകാരം ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തത് ഇതേ എക്സസൈസ് തന്നെ വെയ്റ്റ് ഉപയോഗിച്ച് എപ്രകാരം ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കുഞ്ഞൊരു ക്യാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഭവനത്തിൽ വെജിറ്റബിൾ ക്യാനോ സൂപ്പിൻ്റെ ക്യാനോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതേ എക്സസൈസ് തന്നെ ചെയ്യാവുന്നതാണ്. ഒരു നിങ്ങൾക്ക് കഠിനമായ വേദന ഉണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ വെയ്റ്റ് ഇല്ലാതെ ചെയ്യാം. എന്നാൽ നിങ്ങളുടെ ആ ഫങ്ഷൻ കുറച്ചുകൂടെ അല്ലെങ്കിൽ ആ മസിൽസിൻ്റെ സ്ട്രെങ്ത് കുറച്ചുകൂടെ ബെറ്റർ ആയതിനു ശേഷം ഇതേപോലെ ടൈനി വെയ്റ്റ്സ് അല്ലെങ്കിൽ ഒരു 200 ഗ്രാമോ അല്ലെങ്കിൽ 250 ഗ്രാംസ് ആ വെയ്റ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. നിങ്ങളുടെ കൈ ഇതേപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു സൈഡ് ടേബിളിൻ്റെ മുകളിലോ പില്ലോയുടെ മുകളിലോ നിങ്ങൾ ഉയർത്തി വെച്ചതിന് ശേഷം നിങ്ങളുടെ റിസ്റ്റ് അത് സപ്പോർട്ടിന് വെളിയിൽ വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ചതിന് ശേഷം മുകളിലേക്ക് ഇതേപോലെ ഉയർത്തുക. 1, 2, 3 റിലാക്സ് ചെയ്യുക. വീണ്ടും 1, 2, 3 റിലാക്സ് ചെയ്യുക. 1, 2, 3 റിലാക്സ് ചെയ്യുക. നിങ്ങളൊരു 20 പ്രാവശ്യം ഒരു ദിവസം രാവിലെയും വൈകിട്ടും ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്ത എക്സസൈസ് നിങ്ങളുടെ റിസ്റ്റിൽ ഉള്ള റേഡിയൽ ഡീവിയേറ്റേഴ്സ് ആൻഡ് അൾണാർ ഡീവിയേറ്റേഴ്സ് എന്ന് പറയുന്ന മസിൽ ഗ്രൂപ്പ്സിനെ എപ്രകാരം സ്ട്രെങ്തൻ ചെയ്യാം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ കൈ അല്ലെങ്കിൽ അഫക്റ്റഡ് ആയിരിക്കുന്ന നിങ്ങളുടെ ആ കൈയ് ഒരു സൈഡ് ടേബിളിൻ്റെ മുകളിലോ അല്ലെങ്കിൽ പില്ലോയുടെ മുകളിലോ നിങ്ങൾ ഇതേപോലെ ഉയർത്തി വെച്ചതിന് ശേഷം നിങ്ങളുടെ റിസ്റ്റ് ജോയിൻറ്റ് വെളിയിൽ വരത്തക്ക രീതിയിൽ നിങ്ങൾ വെക്കുക. വെച്ചതിന് ശേഷം എൻ്റെ കയ്യിലേക്ക് നോക്കുക. ഇതേപോലെ കൈ ഒരു മുഷ്ടി ചുരുട്ടി ഇതേപോലെ വെച്ചതിന് ശേഷം നിങ്ങളുടെ കൈയെ ഇതേപോലെ വെളിവശത്തേക്കും അകവശത്തേക്കും ഇതേ ഇത് കണ്ടാൽ നിങ്ങൾക്ക് അത് കാണാമെന്ന് വിചാരിക്കുന്നു. വെളിവശത്തേക്ക് ഇതേപോലെ എന്നിട്ട് അകത്തേക്ക്, വെളിവശത്തേക്ക് അകത്തേക്ക്, അൾണാർ ഡീവിയേഷൻ റേഡിയൽ ഡീവിയേഷൻ ഇതേപോലെ നിങ്ങൾ പതുക്കെ ചെയ്തു തുടങ്ങാം. നിങ്ങൾക്ക് വേദന ഉള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ചെയ്തു തുടങ്ങാം. ഒരു 20 പ്രാവശ്യം വെച്ച് രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്തത് റേഡിയൽ ഡീവിയേറ്റേഴ്സിനെ എപ്രകാരം വെയ്റ്റ് ഉപയോഗിച്ച് സ്ട്രെങ്തൻ ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ഒരു ക്യാൻ എടുത്തിട്ടുണ്ട്. ഈ ക്യാനിൽ നിങ്ങൾ പിടിക്കുന്ന സമയത്ത് നിങ്ങളുടെ തമ്പ് മുകളിലേക്ക് വരുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ട് നിങ്ങളുടെ കൈ നിങ്ങളുടെ എൽബോയെ ഒരു സൈഡ് ടേബിളിലോ അല്ലെങ്കിൽ പില്ലോയിലോ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇതേപോലെ മുകളിലേക്ക് ഉയർത്തുക. 1, 2, 3 റിലാക്സ് ചെയ്യുക. മുകളിലേക്ക് ഉയർത്തുക. 1, 2, 3 റിലാക്സ് ചെയ്യുക. 1, 2, 3 റിലാക്സ് ചെയ്യുക. ഇപ്രകാരം നിങ്ങളൊരു 20 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ചെയ്യുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ വെയ്റ്റ് എടുക്കുന്ന സമയത്ത് ഒരു 200 ഗ്രാംസ് അല്ലെങ്കിൽ ഒരു ഒരു 1/2 kilo മാക്സിമം, അതിൽ കൂടുതൽ നിങ്ങൾ വെയ്റ്റ് എടുക്കരുത്. കാരണം അപ്രകാരം നിങ്ങൾ ഓവർ വെയ്റ്റ് എടുത്ത് ചെയ്യുന്നുവെങ്കിൽ ആ ടെൻഡനെ വീണ്ടും സ്ട്രെസ് ഉണ്ടാക്കുകയും നിങ്ങൾക്ക് ഫർദറായിട്ട് നിങ്ങളുടെ വേദനയും ഇൻഫ്ലമേഷനും എല്ലാം കൂടും. സോ യൂസ് മിനിമൽ വെയ്റ്റ് വിച്ച് ഈസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ്.
അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് നമ്മളുടെ കൈ ഇതേപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു സൈഡ് ടേബിളിലോ ഒരു പില്ലോയിലോ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഇതേപോലെ കൈ കമഴ്ത്തുകയും മലർത്തുകയും ചെയ്യുക. കൈ കമഴ്ത്തുകയും മലർത്തുകയും ചെയ്യുക. രാവിലെയും വൈകിട്ടും ഒരു 20 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തത് നമ്മൾ ഈ കണ്ട സുപ്പിനേറ്ററി ആൻഡ് പ്രൊനേറ്ററി മൂവ്മെന്റ്, കൈ കമഴ്ത്തുകയും മലർത്തുകയും ചെയ്യുന്ന ആ മൂവ്മെന്റിനെ എപ്രകാരം സ്ട്രെങ്തൻ ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ ഓഫ് വാട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഇത് ഇപ്രകാരം നിങ്ങൾ ഈ വാട്ടർ ബോട്ടിൽ ഇതേപോലെ മുറുക്കി പിടിച്ചതിന് ശേഷം നിങ്ങളുടെ കൈ കമഴ്ത്തുകയും മലർത്തുകയും ഇതേപോലെ കമഴ്ത്തുകയും മലർത്തുകയും ചെയ്യുക. നിങ്ങൾക്ക് കഠിനമായിട്ടുള്ള വേദനയുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഒരു വെയിറ്റ് വെക്കാതെ നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തന്ന എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാം. എന്നാൽ ആ എക്സസൈസ് ഒക്കെ ചെയ്ത് അല്പം നിങ്ങളുടെ കൈ കുറച്ചുകൂടെ സ്ട്രോങ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഈ എക്സസൈസിലേക്ക് പോകാവൂ, പ്രത്യേകിച്ച് നിങ്ങൾ ഭാരം എടുത്ത് ചെയ്യുന്നത്. ഇങ്ങനത്തെ മിനിമൽ വെയിറ്റേ നിങ്ങൾ ഉപയോഗിക്കാവൂ. ഹെവി ആയിട്ടുള്ള വെയിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം അത് വഷളാവും. സോ യൂസ് മിനിമൽ വെയിറ്റ്, വെരി സ്ലോ ആൻഡ് കൺട്രോൾഡ്. നിങ്ങൾ മൂവ്മെന്റ് ചെയ്യുന്നത് വളരെ സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് നിങ്ങൾ മൂവ് ചെയ്യുക. വൺ മോർ ലാസ്റ്റ് എക്സസൈസ്, അത് എപ്രകാരമാണ് ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു ടവൽ ഇതേപോലെ മടക്കി റോൾ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇത് എൻ്റെ അഫക്റ്റഡ് ഹാൻഡ് ആണ് എന്ന് വെച്ചോ, അത് എപ്രകാരമാണ് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ ഇപ്രകാരം ദേ നിങ്ങൾക്കത് കാണാമെന്ന് വിചാരിക്കുന്നു. ദേ ഇതേപോലെ നമ്മളുടെ മോട്ടോർ ബൈക്കിനൊക്കെ നമ്മൾ ആക്സിലറേറ്റർ കൊടുക്കുന്ന പോലെ ഇതേപോലെ നിങ്ങൾ ചെയ്യുന്നു. നിങ്ങളുടെ ആ റിസ്റ്റിനെ ഇതേപോലെ പതുക്കെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, റിലാക്സ് ചെയ്യുക. വീണ്ടും ഇതേപോലെ പതുക്കെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക, റിലാക്സ് ചെയ്യുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ എക്സ്റ്റെൻസർ മസിൽ ഗ്രൂപ്പ്സിനെ വളരെ എഫക്റ്റീവായിട്ട് സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് സ്ട്രെങ്തൻ ചെയ്യുവാൻ സഹായിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വേദന ഉള്ളപ്പോൾ നിങ്ങൾ പതുക്കെ, നിങ്ങൾ ഭയങ്കര ഫാസ്റ്റായിട്ട് നിങ്ങൾ ഹെവി ആയിട്ട് ചെയ്യരുത്, വളരെ സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു 10 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ഇപ്രകാരം ചെയ്ത് തുടങ്ങുന്നത് നിങ്ങളുടെ ആ എക്സ്റ്റെൻസർ മസിൽ ഗ്രൂപ്പ്സിനെ സ്ലോ ആൻഡ് കൺട്രോൾഡ് ആയിട്ട് സ്ട്രെങ്തൻ ചെയ്യുവാൻ സഹായിക്കും. നിങ്ങളുടെ ഫിസിയോതെറപ്പി സംബന്ധമായിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻസും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. നിങ്ങൾക്ക് എൻ്റെ പേഴ്സണൽ ഇമെയിലിൽ നിങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം, അല്ലെങ്കിൽ ഈ ചാനലിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്രകാരം എനിക്ക് ലഭിക്കുന്ന ഏത് ക്വസ്റ്റ്യൻസും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ആൻസർ ചെയ്യുവാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തയാഴ്ച നമ്മൾ വീണ്ടും ഒരുമിച്ച് കാണും വരെ ബി സേഫ് ആൻഡ് ബി ബ്ലെസ്ഡ്. ബൈ ഫോർ നൗ.